നമുക്കിന്ന് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാം. നമ്മൾ കൂർക്ക കൊണ്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് കൂർക്ക നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളകുപൊടി ചേർക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കഷ്ണത്തോടൊപ്പം നമ്മൾ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ഈ കറിയിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടി ഇവിടെ ഒരു 1/2 മുറി നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 4-5 ചെറിയ ഉള്ളി ചേർക്കാം. 1/4 ടീസ്പൂണിന് താഴെയായി ചെറിയ ജീരകവും ചേർക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. നമ്മുടെ കറി ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ കൂർക്കയൊക്കെ വെന്തോന്ന് നോക്കാം. കൂർക്ക വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കൂർക്കയൊന്ന് ഉടച്ചെടുക്കാം. നമ്മുടെ കറിക്ക് ഒരു തിക്കൊക്കെ കിട്ടാൻ വേണ്ടി ചെറുതായൊന്ന് ഉടച്ചെടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് കൂർക്ക വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് ഉടച്ച് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉടച്ചെടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കൂർക്ക എടുത്ത് ഇതുപോലെ ഒന്ന് ഉടച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ ഈ കറിയിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. പുളിക്ക് വേണ്ടി നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല, തക്കാളിയാണ് ചേർക്കുന്നത്. ഒരു മീഡിയം വലിപ്പമുള്ള കൂടുതൽ പഴുപ്പാവാത്ത തക്കാളി കഷ്ണങ്ങളാക്കി ചേർത്തിട്ടുണ്ട്. ഈ തക്കാളി കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ തക്കാളി ചേർത്തതിന് ശേഷം നമ്മുടെ കറി ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നാളികേരം അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഈ കറിയിലേക്ക് ഉപ്പും എരിവും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. നാളികേരം അരച്ച് ചേർത്ത് നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. നമ്മളിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട് വറവിട്ട് കൊടുക്കാൻ വേണ്ടി. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചോറിന് നല്ലൊരു അടിപൊളി കറിയാണിത്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നമ്മുടെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു റെസിപ്പിയുമായി വരാം.